ഇന്ന് നമ്മളൊരു മരുന്നാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. ചുമയും കഫക്കെട്ടും അതുപോലെ ജലദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഒരു മരുന്നാണ്. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കുറച്ച് തുളസി ഇല വേണം. അപ്പോൾ ഇത്രയും തുളസിയാണ് എടുത്തിരിക്കുന്നത്. 2 തണ്ടോളം തുളസി ഇലയുണ്ട്. ഏത് തരം തുളസി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ കരിന്തുളസിയാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി വേണം. ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. പിന്നെ അതേപോലെ തന്നെ 10-15 ചെറിയുള്ളി കൂടി വേണം. അപ്പോൾ അത്യാവശ്യം വലിയ സൈസായിട്ടുള്ള ഉള്ളി നമുക്ക് ഇതുപോലെ തൊലിയെല്ലാം മാറ്റി കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കഴുകി ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നീരാണ് നമുക്ക് പിഴിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ എളുപ്പത്തിൽ നമുക്ക് നീരെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോന്നും നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വേണം ഓരോന്നും ഇടിച്ചെടുക്കാനായിട്ട്. ഇടികല്ലിൽ വെച്ചിട്ട് വേണം ഇടിക്കാനായിട്ട്. മിക്സിയിലൊന്നും ഇട്ട് ഇടിക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമൊക്കെ നഷ്ടപ്പെടും. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതുപോലെ ഇടിച്ച് നല്ലപോലെ ഇതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇടിച്ചെടുത്താൽ കൈവച്ച് ഒന്ന് പിഴിഞ്ഞെടുത്താൽ തന്നെ നമുക്കതിൻ്റെ ഒരു നീര് കിട്ടും. ഉള്ളിയുടെ നീര് നമ്മളെടുത്തു. ഇനി നമുക്ക് ഇഞ്ചി നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ ഇടിച്ചെടുത്താൽ നന്നായിട്ട് തന്നെ നീര് കിട്ടും. അപ്പോൾ ഓരോന്നിൻ്റെയും നമുക്ക് സമാസമം വേണം നമ്മൾ ഇതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയ്ക്കും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതായത് ഇഞ്ചി നീരാണ്. ഇത് ഏകദേശം ഈ ഒരു സ്പൂണിൽ 1 ടീസ്പൂൺ നിറച്ചും ഇഞ്ചി നീരുണ്ട്. അപ്പോൾ ഇതേ അളവിൽ തന്നെ വേണം ബാക്കിയുള്ള കാര്യങ്ങളും ചേർക്കാനായിട്ട്. അപ്പോൾ 1 ടീസ്പൂൺ ഉള്ളി നീര് ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ തുളസി നീരും കൂടി നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത് 3 നമ്മൾ സമാസമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ തേനും കൂടി ചേർക്കണം. 1 ടീസ്പൂൺ തന്നെ തേനും കൂടി ചേർക്കാം. നല്ല ശുദ്ധമായിട്ടുള്ള തേൻ ചേർക്കണം. ഇത്രയേ ഉള്ളൂ ഇതിന് വേണ്ട കാര്യങ്ങൾ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ആയിട്ടുള്ളൊരു മരുന്നാണ്. നല്ലപോലെ തന്നെ കഫമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ മാറിക്കിട്ടും. കഫക്കെട്ടും അതുപോലെ ചുമയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. ഈ ഒരു മരുന്ന് നമ്മളെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ മുതിർന്നവർക്ക് 1 ടേബിൾ സ്പൂൺ വെച്ചിട്ട് 3 നേരം വെച്ച് കഴിക്കാം ഭക്ഷണത്തിന് ശേഷം. കുട്ടികളാണെങ്കിൽ 1 ടീസ്പൂൺ വീതം കഴിച്ചാൽ മതിയാവും. അപ്പോൾ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാവും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. ചുമയും അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.